കഫക്കെട്ടും നമ്മളുടെ ദൈനംദിന ജീവിതത്തെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പല പേഷ്യൻസും ഇതുപോലെ തന്നെ കഫക്കെട്ടാണ്, രാത്രി ഉറക്കമില്ലാതെ ചുമയാണ് മാഡം, തൊണ്ടയ്ക്ക് എന്തോ വന്നിരിക്കുന്നത് പോലെ, വയറിനകത്ത് ഉള്ളതിനേക്കാൾ പ്രശ്നമാണ് തൊണ്ടയ്ക്ക്. തൊണ്ടയിൽ എന്തോ വന്ന് തടഞ്ഞിരിക്കുന്നു, അത് ചുമച്ച് കഴിഞ്ഞാൽ തുപ്പിപ്പോവില്ല, അവിടെ തന്നെ അത് പറ്റിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കംപ്ലയിൻറ്റ്സ് എന്നും ഞാൻ കേൾക്കാറുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ട്, അതുപോലെ തന്നെ ഇങ്ങനത്തെ കഫത്തിനൊക്കെ എങ്ങനെയാണ് നാച്ചുറലായിട്ട് നമുക്കൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു റെമഡി നിങ്ങൾക്കുണ്ടോ എന്നും എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മറുപടിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മറുപടി. പക്ഷേ കഫക്കെട്ട് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പല കാരണങ്ങൾ കൊണ്ടുണ്ട്. അത് വയറിനകത്തുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ. ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് എന്ന് പറയും. നമ്മുടെ വയറിനകത്തു നിന്നും ആസിഡ് മുകളിലേക്ക് കയറി വരിക. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. നമ്മൾ ചിലർക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ കിടന്നുറങ്ങുന്നവർക്ക് ഈ പ്രശ്നം വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇടത് സൈഡ് കൊണ്ടാണ് അങ്ങനെയുള്ളവർ കിടക്കേണ്ടത് എന്നുള്ള കാര്യം ഓർക്കുക. നമ്മൾ ഇടത് സൈഡ് കൊണ്ട് കിടന്നു കഴിഞ്ഞാൽ ആ മുകളിലേക്ക് റീഗർജിറ്റേറ്റ് ചെയ്ത് വരുന്ന ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. കാരണം ആ ഒരു വാൽവ് കുറച്ച് അടഞ്ഞിരിക്കും. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ കുനിഞ്ഞ് നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ എരിവ്, മസാല, ചൂട്, കട്ടിയാഹാരങ്ങളൊക്കെ കുറച്ച് കഴിക്കുക. രാത്രിയത്തെ ഭക്ഷണം വളരെ നേരത്തെ ആക്കുക. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്താൽ ഈ വയറിനകത്തുള്ള ഈ ഒരു റിഫ്ലക്സ് വരുന്നതും ആസിഡ് കൂടുന്നതും കുറയ്ക്കാൻ പറ്റും. പിന്നെ വൈറ്റമിൻ D3യുടെ ഡെഫിഷ്യൻസി വളരെയധികം ഇങ്ങനെയുള്ള കേസുകൾ കാണാം. ഇന്ന് എനിക്കൊരു പേഷ്യൻ്റ് വന്ന്, അദ്ദേഹത്തിന് വൈറ്റമിൻ D3 ഭയങ്കര കുറവാണ്. അപ്പോൾ ഇത് എത്രയാണെന്ന് അറിയാമോ? 5 പക്ഷെ വയറിനകത്ത് ഇതുപോലെ വളരെയധികം പ്രശ്നമാണ്. ഭക്ഷണം കഴിച്ചാൽ ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോകുന്ന ഒരു ശീലം. ഇപ്പോൾ പ്രധാനമായിട്ടും ഈ വൈറ്റമിൻ D3യുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു സിംറ്റം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വൈറ്റമിൻ D3 കൊടുക്കുമ്പം അത് ശരിയാവുകയും ചെയ്യും. പിന്നെ കഫക്കെട്ട് മറ്റ് 2 കാരണങ്ങൾ. ഒന്ന് സൈനസൈറ്റിസ്, അതായത് നമ്മളുടെ ഇവിടെ മുകളിൽ ഫ്രോണ്ടൽ സൈനസ്, പരേറ്റൽ സൈനസ്, മാക്സിലറി സൈനസ് എന്ന് പറഞ്ഞിട്ട് ചില ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എയർ സൈനസ് ആണത്. പക്ഷേ അവിടെയൊക്കെ കഫം കയറും. പലപ്പോഴും സ്ഥിരമായിട്ട് അലർജി ഉള്ളവർക്ക് ഉള്ള ഒരു വിഷയം തന്നെയാണത്. അലർജി കയറി കഴിഞ്ഞാൽ, അലർജി എന്ന് പറയുന്നത് തുമ്മൽ, ചുമ അങ്ങനെ വരുമല്ലോ, ശ്വാസം മുട്ടൽ, അങ്ങനെയുള്ള ക്രോണിക് അലർജിക് പേഷ്യൻസിന് എപ്പോഴും ഈ സൈനസിനകത്ത് കഫം ഉണ്ടാവാറുണ്ട്. അതിന് തീർച്ചയായും നമുക്ക് ഇങ്ങനെയുള്ള ഇതുപോലെയുള്ള ചെറിയ നാച്ചുറൽ റെമഡീസ് അതിന് ഒട്ടും പരിഹാരമല്ല. അത് തീർച്ചയായും അത് നല്ലോണം ആവി പിടിക്കുക, പിന്നെ തണുത്ത ആഹാരങ്ങളെല്ലാം ഒഴിവാക്കുക. പിന്നെ തീർച്ചയായും അതിന് ആൻറ്റിബയോട്ടിക്സും കഴിക്കേണ്ട ആവശ്യം വരും വേണ്ടി വന്നാൽ. പിന്നെ നാച്ചുറലായിട്ട് കുറയ്ക്കാനും ഇല്ലെന്നില്ല, അത് പക്ഷേ കുറേ സമയമെടുക്കും. നമ്മൾ ഇമ്മ്യൂണിറ്റി കറക്റ്റ് ചെയ്തെടുക്കണം. എങ്കിൽ നാച്ചുറലായിട്ട് തന്നെ ഈ അസുഖം വരാതിരിക്കത്തക്ക രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് വളരെയധികം കുട്ടികളുണ്ട്, സ്ഥിരമായ ശ്വാസം മുട്ടൽ വന്നുകൊണ്ടിരുന്ന കുട്ടികളാണ്. അവരൊക്കെ തന്നെ ഇപ്പോൾ അസുഖങ്ങളില്ലാതെ ഇപ്പോൾ സ്ഥിരമായ ഹോസ്പിറ്റലിൽ പോവാതെ വീട്ടിലിരുന്ന് വളരെ സിമ്പിളായിട്ടുള്ള എഫക്റ്റീവ് മോഡ്സിൽ ശരിയായിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറ്റുന്ന കാര്യങ്ങളാണ്. എങ്കിൽ കൂടിയും അതൊക്കെ ഒരു ഡയഗ്നോസ്റ്റിക് ആസ്പെക്റ്റിലേക്ക് പോകുമ്പം എക്സ്റേ എടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ എക്സ്റേ എടുക്കുക. അല്ലെങ്കിൽ റിപ്പീറ്റഡായിട്ട് ആൻറ്റിബയോട്ടിക്സ് കഴിച്ച് കുറവില്ലാത്തവർ മാത്രം എക്സ്റേ എടുക്കുന്ന ഒരു രീതിയിലേക്ക് പോയാൽ മതി. വല്ലപ്പോഴും ആണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെയുള്ള പ്രധാനപ്പെട്ടത് ലങ്സിൻ്റെ ഭാഗത്തു നിന്നും വരുന്ന കഫക്കെട്ടാണ്. ലങ്സിൽ നമ്മൾ തീർച്ചയായും ചുമയ്ക്കുന്ന സമയത്ത് അത് വളരെ ഡീപ്പായിട്ടുള്ള ചുമയായിരിക്കും. നല്ല കട്ട മഞ്ഞ കഫം വരാം, അല്ലെങ്കിൽ വെളുത്ത കഫം വരാം. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചിലർക്ക് ശ്വാസമുട്ടലുണ്ടാവാം, ചിലർക്ക് ശ്വാസമുട്ടലൊന്നും കാണത്തില്ല. ചുമച്ച് തുപ്പി കഴിയുമ്പം നല്ല സുഖം കിട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു ചുമയും കഫക്കെട്ടും. അപ്പോൾ ഇതിനെല്ലാം തന്നെയും ആരംഭഘട്ടങ്ങളിലാണെങ്കിൽ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സിന് തീർച്ചയായും ഇതൊരു നല്ലൊരു പരിഹാരം തന്നെയാണ്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ചേരുവകളെല്ലാം വളരെ സിമ്പിളായിട്ടുള്ളതാണ്, പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ ചേരുവകളും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് സവാളയുടെ നീരാണ്. ഒരു സവാള എടുത്ത് ഒരെണ്ണം വേണ്ട, വളരെ കുറച്ച്, ഒരു 10 ml ഒക്കെ മതിയാവും. സവാളയുടെ നീര് ഉരച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞെടുത്താൽ മതിയാവും. അതിൻ്റെ കൂട്ടത്തിൽ തേൻ അത്യാവശ്യം വേണം. തേൻ ഇല്ല എങ്കിൽ
കുറച്ച് ശർക്കരയുടെ പാനി എടുത്താലും മതിയാവും. പിന്നെ ഇഞ്ചി നീര്, 1 ടീസ്പൂൺ ഇഞ്ചി നീര് മതിയാവും. ഇഞ്ചി അതുപോലെ തന്നെ ലേശം ഒന്ന് ഇടിച്ച് പിഴിഞ്ഞെടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിൽ. പിന്നെ ഇത് ലൈം ജ്യൂസാണ്. ലൈം ജ്യൂസ് ഈ ഹണിയുമായിട്ട് ഇപ്പം എല്ലാവരും ചോദിക്കും, ലൈം ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ വയറെരിച്ചിൽ വരത്തില്ലേ? അങ്ങനെയല്ല, തേനും കൂടെ ചേർക്കുമ്പോഴത്തേക്ക് ആ അസ്വസ്ഥത മാറിക്കിട്ടും. അങ്ങനെയാണ് ഞാൻ കണ്ടുവരുന്നത്. ആ പേഷ്യൻസിന് കൊടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ആ ചുമയും കഫക്കെട്ടും കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ രാത്രിയുള്ള ഒരു ചുമ, വിട്ടുമാറാത്ത ചുമ, അസ്വസ്ഥത, അതൊക്കെ കുറയാൻ ഇത് നല്ലോണം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇത് സവാളയുടെ ജ്യൂസ് ഒഴിക്കുന്നു. ഇതാണ് നാരങ്ങ വെള്ളമാണ് ഇതിനകത്തിരുന്നത്. അതിനകത്തേക്ക് സവാളയുടെ ജ്യൂസ് ഒഴിച്ചു. പിന്നെ ഇഞ്ചി നീരൊഴിക്കുന്നു, 1 ടീസ്പൂൺ ഇഞ്ചി നീര്. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. മഞ്ഞൾപ്പൊടി കൂടിയാലും വയറിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. പിന്നെ തേന്. അതിനകത്ത് നിങ്ങൾക്ക് തുളസിയിലയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതും ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് ലേശം തുളസിയില ചേർക്കാം. പനിക്കൂർക്ക ചേർക്കാം. ഇതൊക്കെ അതിൻ്റെ ഓപ്ഷൻസ്, അതിനോടൊപ്പം ചേർക്കാവുന്ന കാര്യങ്ങളാണ്. ഇളം ചൂട് കാണാവൂ. അല്ല, നാരങ്ങ വെള്ളത്തിന് വലിയ ചൂട് വേണ്ട, എങ്കിൽ കൂടി തീരെ തണുത്തിരിക്കുന്നത് എടുക്കണ്ട. പിന്നെ തേൻ ചേർക്കുന്നത് കൊണ്ട് തന്നെ അധികം ചൂട് വേണ്ട. ചൂടില്ലാതെ നല്ല ചൂടുവെള്ളത്തിൽ തേൻ ഒഴിക്കാൻ പാടില്ല എന്നാണ്. പിന്നെ വെർജിൻ ഓയിൽ ലേശം ഒഴിക്കുക. വെർജിൻ കോക്കനട്ട് ഓയിൽ ഉണ്ടെങ്കിൽ ഒഴിച്ച് കഴിക്കുന്നത് നല്ലതായിരിക്കും. വയറിനകത്തെ മൈക്രോഫ്ലോറയുടെ ഒരു ഫുഡാണിത്, തേനാണെങ്കിലും വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിലും. അതിൻ്റെ ആസിഡിറ്റിയുടെ അനുപാതം കറക്റ്റായിട്ട് ശരിയാവുകയും ചെയ്യും. എങ്ങനെയുണ്ടെന്ന് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റുണ്ട്. ചെറിയ പുളിയും നല്ലൊരു മൈൽഡായിട്ടുള്ളൊരു എരിവും അതിൻ്റെ കൂട്ടത്തിൽ മധുരവും, തേനിൻ്റെ മധുരവും നന്നായിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെറിയ ഇളം ചൂടുവെള്ളത്തിൽ തയ്യാറാക്കിയാൽ മതി. വലിയ ചൂടിൽ വേണ്ട കേട്ടോ. അപ്പോൾ കുടിക്കാൻ നല്ല സുഖമായിരിക്കും. അങ്ങനെ കുടിച്ച് കിടന്ന് നോക്കൂ എന്തായാലും. അപ്പോൾ ചിലർക്ക് ഈ നാരങ്ങയ്ക്ക് പ്രശ്നമുള്ളവരുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചോണം. അങ്ങനെ ഉണ്ടെങ്കിൽ അധികം നാരങ്ങ ചേർക്കാൻ നോക്കും. തേനുമായിട്ട് കോമ്പിനേഷനിൽ കുഴപ്പം വരുത്തില്ല, എങ്കിൽ കൂടിയും അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ തേൻ ഏറ്റവും മോസ്റ്റ് സൂതനിങ് ആണ്. നമുക്ക് നല്ല കംഫർട്ട് കിട്ടുന്ന, വയറിനകത്ത് നല്ല ഒരു ആസിഡിറ്റി നന്നായിട്ട് കുറയ്ക്കാൻ പറ്റിയ ഏറ്റവും ഹൈ ആൻറ്റി ഓക്സിഡൻ്റ് കലവറയാണ്. മെഡിസിനൽ പ്രോപ്പർട്ടി ഒത്തിരി ഉണ്ട് ഈ തേനിനകത്ത്. അതോടൊപ്പം നല്ല ഓർഗാനിക് ചെറുതേൻ എടുക്കണം കേട്ടോ. അതോടൊപ്പം തന്നെയാണ് ഇഞ്ചി നീര് ഏറ്റവും നല്ലതാണ്. വയറിനകത്തുള്ള എല്ലാ അസ്വസ്ഥതകൾക്കും, ഇങ്ങനെ ഗ്യാസ്ട്രൈറ്റിസിനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു നല്ലൊരു വെജിറ്റബിളാണ് നമ്മുടെ ഇഞ്ചി. അതുപോലെ തന്നെ സവാളയുടെ നീര്. സവാളയെ സത്യം പറഞ്ഞാൽ ആർക്കും അത്ര വലിയ ഇത് സവാള കൊണ്ട് ചുമ കുറയുമോ എന്ന് ചോദിക്കും. പക്ഷേ അത് കുറയും. നമ്മളുടെ ഹോസ്പിറ്റലിലും ഇത് സ്ഥിരമായി കൊടുക്കാറുണ്ട് പേഷ്യൻസിന്. അപ്പോൾ നമ്മൾ സവാളയുടെ ഇതുപോലെ ജ്യൂസും എടുത്ത് കുറച്ച് ഇഞ്ചി നീരും എടുത്ത് ഇത്തിരി ഇതുപോലെ തേനും ഒക്കെ ചേർത്തിട്ട് കൊടുക്കാറുണ്ട്, പെട്ടെന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു എഫക്റ്റായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി അറിയാമല്ലോ, ഏറ്റവും നല്ല ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷനുള്ള ഏറ്റവും നല്ല ആൻറ്റി ഓക്സിഡൻ്റാണ് മഞ്ഞൾപ്പൊടി. പിന്നെ നാരങ്ങയും അതുപോലെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ചെറുനാരങ്ങ സിട്രിക് ആസിഡ് ആണെങ്കിലും അത് നമ്മളുടെ ശരീരത്തിൽ കയറി കഴിയുമ്പോൾ അത് പ്രതിപ്രവർത്തനം വഴി ആൽക്കലൈൻ ആവും. അതിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻറ്റ് ജനറേറ്റഡ് ഫ്രം ഈ ലൈം ജ്യൂസ് എന്നുള്ളതാണ്. അതായത് ലൈം ജ്യൂസ് നമ്മുടെ വയറിനകത്ത് ചെന്ന് അത് പ്രവർത്തിച്ച് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ട് വരുന്ന പ്രോഡക്റ്റ് ഇല്ലേ, അത് ആൽക്കലൈനാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിചാരിക്കും സിട്രിക് ആസിഡ് അല്ലേ അസിഡിക് ആവും, ഒരിക്കലും അസിഡിക് ആവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാരങ്ങ ചേർക്കുന്നതുകൊണ്ട് തകരാറില്ല. ഓക്കെ, അപ്പോൾ ഇത്രയുമൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ എനിക്ക് പറയാനുള്ളത്.
പിന്നെ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കഫം ഉള്ളവർ ഇതേ രീതിയിൽ കഫമുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാത്രി 7 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിക്കുക. വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. അത് പ്രത്യേകിച്ചും ഈ അരിയാഹാരം കുറയ്ക്കുക. രാത്രി കഫക്കെട്ടുള്ളവർ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെങ്കിലും ഈ ഗ്രെയിൻ എന്ന് പറയുമ്പം അരിയാഹാരം മാറ്റി ഗോതമ്പാക്കുക എന്നല്ല, അല്ലാതെയുള്ള വല്ല ഏത്തപ്പഴം പുഴുങ്ങിയതോ അങ്ങനെ വളരെ ലൈറ്റായിട്ടുള്ള പയർ പുഴുങ്ങി അങ്ങനെ എന്തെങ്കിലും ആഹാരങ്ങൾ കഴിക്കാൻ നോക്കുക. അത് ചവച്ചരച്ച് വെള്ളം പോലെ ആക്കി കഴിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമാണ്. ഇതിലെ ഈ വയറിനകത്തുള്ള ദഹന പ്രക്രിയ കറക്റ്റ് ആവണമെങ്കിൽ ഡൈജഷൻ, അബ്സോർപ്ഷൻ, അസിമിലേഷൻ, അതായത് ദഹനവും അതുപോലെ ആഗീകരണവും അതുപോലെ പിന്നെ എന്താ പറയുക ശരീരത്തിനകത്തേക്ക് ഇത് കംപ്ലീറ്റ് ന്യൂട്രിയൻസ് കയറാനും ഒക്കെ സഹായിക്കുന്നത് ചൂയിങ് തെറാപ്പിയാണ്. ചവച്ച് വായ്ക്കകത്തുള്ള ആ ഒരു ചവയ്ക്കുന്ന സമയത്ത് 10-30 പ്രാവശ്യം ചവയ്ക്കുമ്പം സലൈവ നമ്മുടെ ഉമിനീരുമായിട്ടത് യോജിച്ചിട്ട് അത് ഇറക്കുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് നമ്മളുടെ വയറിനകത്തേക്ക് ദഹിച്ചാണ് പോകുന്നത്. സലൈവയുടെ മിക്സിങ്ങിൽ അവിടെ 50% ദഹനം നടക്കും. അപ്പോൾ ഈ ദഹനം നടന്നു കഴിയുമ്പോൾ അവിടെ ഈ സലൈവയാണ് തലച്ചോറിലോട്ട് സിഗ്നൽ കൊടുക്കുന്നത്. അപ്പോൾ തലച്ചോറ് എന്ത് പറയും, ഈ വയറിനകത്തോട്ട് സിഗ്നൽ കൊടുക്കും, ഇന്ന സാധനം അവിടെ വായ്ക്കകത്ത് കിടക്കുകയാണ്, നിങ്ങൾ റെഡിയായി നിൽക്കണം, നമുക്കിപ്പം ഡൈജഷൻ്റെ സമയമാണ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ മറ്റവർ പ്രിപ്പയറായി നിൽക്കും. എവിടെയൊക്കെ ഗ്യാസ്ട്രിക് ജ്യൂസ് വരും, പാൻക്രിയാറ്റിക് എൻസൈംസ് വരും, ബൈൽ വരും, ഇതെല്ലാം റെഡിയായി നിൽക്കുമ്പോഴത്തേക്ക് നല്ലവണ്ണം ഡൈജഷൻ നടക്കും. അപ്പോൾ നമുക്ക് വയറിന് ഒരു കുഴപ്പവും വരത്തില്ല. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പുളിച്ചതേട്ടലും വെപ്രാളത്തിൽ ഭക്ഷണം കഴിച്ചാൽ മാത്രം ഈ ടെൻഷനുള്ളവർക്ക് സ്ഥിരമായിട്ട് ഈ വയറിനകത്ത് പ്രശ്നവും അതുപോലെ തന്നെ തൊണ്ടയിൽ കഫക്കെട്ടും എപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ട് ഈ ടെൻഷൻ കുറയ്ക്കുക. പ്രാക്ടീസ് യോഗ, മെഡിറ്റേഷൻ, ഡീപ്പ് റിലാക്സേഷൻ വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുക. മലശോധന ഏറ്റവും പ്രധാനമാണ്. നന്നായിട്ട് മലം പോവുക എല്ലാ ദിവസവും. മലശോധന കിട്ടണമെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഭക്ഷണത്തിൽ നല്ലവണ്ണം നാരുകൾ വേണം, ധാരാളം വെള്ളം വേണം. നാം കുടിക്കുന്ന വെള്ളത്തിൻ്റെ വെറും 20% മാത്രമാണ് മലശോധന, അതായത് ലാർജ് ഇൻറ്റസ്റ്റൈൻ വൻകുടലിലേക്ക് പോകുന്നത്. ബാക്കിയെല്ലാം യൂറിനേഷനിൽ പോവുകയാണ്, മൂത്രമായി മാറും. അതുകൊണ്ട് തന്നെ ധാരാളം വെള്ളം കുടിച്ചാൽ മാത്രമേ ആവശ്യത്തിന് അവിടെ മലം ലൂസായിട്ട് പോകാനായിട്ടുള്ള വെള്ളം ആ ഭാഗത്തേക്ക് പോവുകയുള്ളൂ. പിന്നെ നാരുകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് സ്വെല്ല് ചെയ്ത് നമുക്കതിൻ്റെ ആ ഒരു ഫീലിംഗ് പോലും വരികയുള്ളൂ, മലം പോകാനായിട്ടുള്ള ഫീലിംഗ്. മലബന്ധത്തിന് ഒറ്റമൂലി ഇത് കിടപ്പുണ്ട്. മലബന്ധമുള്ളവരൊക്കെ ആ ഒരു ഒറ്റമൂലി തയ്യാറാക്കി രാത്രി സൂപ്പ് രൂപത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പിന്നെ ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ ഞാൻ എപ്പോഴും പറയാറില്ലേ, വളരെ എഫക്റ്റീവാണ്. മലബന്ധമുള്ളവർ രാത്രി ഒരു ടേബിൾ സ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിൽ ഒന്ന് കഴിച്ച് കിടന്ന് നോക്കും. പിന്നെ തുടക്കത്തിൽ നിങ്ങൾ അത്രയും കഴിക്കണ്ട, ചിലപ്പോൾ വയറുവേദന തോന്നും. ഒരു 5 ml കഴിച്ച് പിന്നെ അത് ഗ്രാജുവലി അതിൻ്റെ ഡോസ് കൂട്ടിയാൽ മതിയാവും. ഇത്രയൊക്കെ. പിന്നെ പകലൊക്കെ നല്ലോണം പഴങ്ങളെന്നൊക്കെ പറയുമ്പം ഒത്തിരി ഷുഗർ പേഷ്യൻസ് മാത്രം അത് ശ്രദ്ധിച്ച് കഴിക്കുക. അല്ലാത്തവർക്ക് അവർ സാലഡാണ് അതിന് പകരം കഴിക്കേണ്ടത്. പ്രത്യേകിച്ചും സാലഡ് കഴിക്കുമ്പോഴും നന്നായി ചവച്ചരച്ച് കഴിക്കണം. അതല്ല എങ്കിൽ അതും ദഹനക്കേടുണ്ടാവും. അത് തന്നെയും ഗ്യാസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഫൈബർ നമ്മുടെ ശരീരത്തിന് വേണ്ടതാണ്. പക്ഷേ നല്ലോണം ഡൈജസ്റ്റ് ചെയ്ത് പോകണമെങ്കിൽ നന്നായിട്ട് ചവച്ചരച്ച് വളരെ സാവധാനം ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ സാലഡും കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിൽ.